ആലുവ കമ്പനിപ്പടിയുടെ അടുത്തുള്ള ഗ്രാൻഡ് ഫ്രഷ് സൂപ്പർ മാർക്കറ്റിൻ്റെ ഷട്ടർ ഓപ്പണായി അതിലെ സാധനങ്ങളെല്ലാം ഒഴുകി വരുന്നൊരു കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഗ്രാൻഡ് ഫ്രഷ് സൂപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തി അവരുടെ സാധനങ്ങൾ സുരക്ഷിതമാക്കാനോ മറ്റെന്തെങ്കിലും കാരണങ്ങളുമായി ബന്ധപ്പെട്ട് ഇത് സേഫ് ആക്കാൻ ശ്രമിക്കുക. ഇത് തനിയെ പെട്ടുപോയതാണെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെയുള്ളവർ അത് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ചെറിയ അവസ്ഥയല്ല, ഒരുപാട് സാധനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അധികൃതരുമായി ഒരു ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തുക.